നമസ്തേ മാതാജി, ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 11 വിശ്വരൂപം. നമ്മൾ ഇന്നത്തെ അധ്യായം ഇതാണ്. വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അപ്പോ ഇന്നലെ ഭഗവാൻ വിഭൂതി യോഗത്തെ കുറിച്ച് അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പൊ നമുക്കത് മനസ്സിലാക്കി. ഇന്ന് വിശ്വരൂപത്തെ കുറിച്ചാണ് മനസ്സിലാക്കി തരുന്നത് ഭഗവാൻ. വിശ്വരൂപ ഭഗവാന്റെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ദേവീദേവന്മാരും എല്ലാവരും ഉള്ള ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് ഭഗവാൻ ഇന്നത്തെ അധ്യായത്തില് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ നമുക്ക് അധ്യായത്തിലോട്ട് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംചിതം യത്തോ യുക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? പരമഗുഹ്യങ്ങളായിട്ടുള്ള പരമരഹസ്യമായിട്ടുള്ള ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടത് കൊണ്ട് തന്നെ എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുന്നു. എനിക്കിപ്പോ യാതൊരു വിധത്തിലുള്ള വ്യാമോഹവും എനിക്ക് യാതൊരു സംശയങ്ങളും ഒന്നും ഇല്ല എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ രൂപം കണ്ടപ്പോൾ തന്നെ അറിവ്, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം എന്ന് പറഞ്ഞു നമ്മൾ പരമരഹസ്യമായിട്ടുള്ള പരമഗുഹ്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. അതൊക്കെ കേട്ടപ്പോ തന്നെ അർജുനന്റെ സംശയങ്ങളെല്ലാം തീർന്നു. ഏവമേതത് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപ ഐശ്വര്യം പരം പുരുഷോത്തമ. അപ്പോ ഇത് കേട്ടപ്പോ എന്താ അർജുനൻ എന്താ പറയണത്? അതുകൊണ്ട് ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിൽ ഈ വിശ്വാവിഷ്കരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞതനുസരിച്ച് ഭഗവാന്റെ ആ രൂപം എല്ലാ ദേവീദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന വിശ്വത്തിലെങ്ങും ഉൾച്ചേർന്ന് നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയണം, ആ രൂപം എനിക്ക് കാണണമെന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോഥ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? പല ആകൃതിയിലും പല വർണ്ണത്തിലുള്ള എന്റെ ദിവ്യമായിട്ടുള്ള രൂപം നീ കണ്ടുകൊള്ളാനാണ് ആരോട് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? അർജുനന് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കേട്ടപ്പോ അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ. ഭക്തന്മാർക്ക് ഭഗവാന്റെ ഏത് രൂപമാണ് ഇഷ്ടം? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്തർക്ക് ഏത് രൂപമാണ് ഭഗവാന്റെ ഇഷ്ടമുള്ള രൂപം ഏതാണ്? ഹരേ കൃഷ്ണ. കൃഷ്ണരൂപം. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം
ലുള്ള കൃഷ്ണന്റെ രൂപമാണ് കൃഷ്ണക്ക് ഇഷ്ടമുള്ളത്. പക്ഷെ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാന്റെ വിശ്വരൂപം കാണണം എന്ന് ആഗ്രഹിച്ചത്? ഭഗവാനെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നാളെ ഈ പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും ഞാൻ ഭഗവാനാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനല്ലേ, അപ്പൊ ഞാൻ ഇങ്ങനെ ഭഗവാന്റെ ശക്തികളൊക്കെ ഉള്ള വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോ അവരോട് നമുക്ക് എന്ത് പറയാം? ഒരു മാനദണ്ഡമായിട്ട് വിശ്വരൂപം കാണിച്ചു തരാൻ പറയാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ സാധാരണ മറ്റുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് അർജുനൻ എന്താ ആവശ്യപ്പെട്ടത്? ഭഗവാന്റെ വിശ്വരൂപം കാണിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. ഭാവിയിൽ ഇങ്ങനെ അവതാര പുരുഷന്മാരാണെന്നൊക്കെ പറഞ്ഞു വരുന്ന ചിലരൊക്കെ ഉണ്ടാകാം. അവരുടെ മുന്നിൽ അവർക്കൊരു മാനദണ്ഡം എന്ന രീതിയിലും കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഭഗവാനോട് അർജുനൻ ഈ വിശ്വരൂപം കാണണമെന്ന് ആവശ്യപ്പെടാനായിട്ട് കാരണം. പിന്നെന്താ ഭഗവാൻ പറയണത്? നത്തോ മാം ശക്യസേ ദ്രഷ്ടു മാനേനൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനനോട് പറയാണ്, പക്ഷെ എന്താ പ്രശ്നം? നിന്റെ ഈ നേത്രങ്ങൾക്ക് എന്നെ ദർശിക്കാനായിട്ട് സാധിക്കില്ല, എന്നെ കാണാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ എന്ത് തരാണ് നിനക്ക്? ദിവ്യ ചക്ഷുസ് നൽകാണ്, അതുകൊണ്ട് നീ എന്റെ വിഭൂതികളെ ഇഷ്ടം പോലെ കണ്ടുകൊള്ളു എന്ന് പറയുന്നത്. അപ്പൊ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഭഗവാന്റെ ഏത് രൂപത്തെ ദർശിക്കാൻ സാധിക്കുന്നില്ല? ഭഗവാന്റെ ഈ രൂപത്തെ ദർശിക്കാനായിട്ട്, വിശ്വരൂപത്തെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഞാൻ എന്ത് തരണം? ദിവ്യ ചക്ഷുസ് നൽകാണ്, അതുകൊണ്ട് നിനക്ക് യഥേഷ്ടം എന്റെ വിഭൂതികളെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ദിവ്യ ചക്ഷുസ് വേറെ ആർക്കോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കാണ് കൊടുത്തത് ആദ്യം? ഹരേ കൃഷ്ണ. ഇതിനു മുന്നേ നമ്മൾ ആർക്കെങ്കിലും ദിവ്യ ചക്ഷുസ് കൊടുത്തു എന്ന് കേട്ടിരുന്നോ? സഞ്ജയന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ് ഇതൊക്കെ. അതെങ്ങനെയാണ് പറഞ്ഞു കൊടുക്കണത്? സഞ്ജയന് ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന രംഗങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവ്യ ചക്ഷുസ് ആര് കൊടുത്തിട്ടുണ്ടായിരുന്നു? വ്യാസദേവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധഭൂമിയിലെ രംഗങ്ങളൊക്കെ കാണുന്നത്. അപ്പോ അതുകൊണ്ടാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അത് കണ്ടിട്ടാണ് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മറന്നു എല്ലാവരും? അപ്പൊ സഞ്ജയനാണ് ദിവ്യ ചക്ഷുസ് ഇതേപോലെ മുന്നിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. എന്തിന്? ഈ വിശ്വരൂപം കാണാൻ വേണ്ടിയിട്ട്. ഭഗവാന്റെ ഈ രൂപവും വിശ്വരൂപം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളും വിശ്വരൂപം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയാണ്? അർജുനൻ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് ഭഗവാൻ ആ വിശ്വരൂപം കാണിക്കുന്നത്. അപ്പൊ അത് വന്നു, ഭക്തൻ കണ്ടു, അത് കഴിഞ്ഞ് അത് ഇല്ലാണ്ടായി. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ എങ്ങനെയാണ്? പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് മറ്റുള്ള അവതാരങ്ങൾ. അതായത് പരവ്യോമം എന്ന് വെച്ചാല് വൈകുണ്ഠ ലോകങ്ങളില് നമ്മൾ കണ്ടു. നമ്മൾ ആ ഗോലോക ചാർട്ടില് വൈകുണ്ഠ ലോകങ്ങളിൽ നമുക്ക് ഓർമ്മയുണ്ടോ? കുറെ ഭഗവാന്റെ ഓരോ അവതാരങ്ങൾക്കും ഓരോ ലോകങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ ആ എല്ലാ ലോകങ്ങൾക്കും അവിടെ, എല്ലാ അവതാരങ്ങൾക്കും അവിടെ ഓരോ ലോകങ്ങളുണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എന്താണ്? ഇവരെല്ലാം ഉള്ളതാണ്. പക്ഷെ വിശ്വരൂപം എങ്ങനെയാണ്? വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപത്തിന് വേറൊരു ലോകവും ഇല്ല, ഒന്നുമില്ല. ആ ഭക്തൻ ആഗ്രഹിച്ചു, അതുകൊണ്ട് കാണിച്ചു കൊടുത്തു എന്നല്ലാതെ അത് നിലനിൽക്കുന്നതല്ല. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളൊക്കെ എങ്ങനെയാണ്? അതൊക്കെ വൈകുണ്ഠ ലോകങ്ങളിൽ ഉള്ളതാണത്. അതൊക്കെ അവിടെ ഓരോ ലോകങ്ങളുണ്ട്. അവരെ നമ്മൾ പറഞ്ഞു, അവരെ ആരാധിച്ച അവരുടെ ലോകത്തേക്ക് നമ്മൾ പോകുകയാണ് ചെയ്യുന്നത്. പക്ഷെ വിശ്വരൂപം ആ ഒരു ഭക്തൻ ആഗ്രഹിച്ചത് കൊണ്ട് കാണിച്ചത് മാത്രമാണ്. അതാണ് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ, രൂപങ്ങളും വിശ്വരൂപവും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മള് വിശ്വരൂപം എന്താണ്? നമ്മൾ പറഞ്ഞു, നമ്മളെ ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് എന്തുണ്ട്? പരിമിതികൾ ഉണ്ട് അല്ലെ? നമുക്ക് ഒന്നും ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ദർശിക്കാൻ സാധിക്കുന്നില്ല? ഒന്നും അല്ലാത്ത കാര്യങ്ങൾ തന്നെ നമുക്ക് ദർശിക്കാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മളിവിടെ എക്സാമ്പിൾ കണ്ടില്ലേ? നമ്മളിപ്പോ ഈ സൂക്ഷ്മദർശിനിയും ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പൊ നമ്മളൊരു ആപ്പിളിന്റെ ഒരു ഭാഗം നമ്മൾ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ കണ്ണാടിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഈ ഒരു സൈഡേ കാണുന്നുള്ളൂ, അപ്പുറത്തെ
ആയിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എങ്ങനെയാണ് ഭൗതികമായിട്ടുള്ള നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് കുറെ പരിമിതികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഉത്തമ ഭക്തൻ വിശ്വരൂപം ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സ്വാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ അർജുനൻ ശരിക്കും ഭക്തനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ശരിക്കും ആഗ്രഹമില്ല. പക്ഷെ മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഭഗവാൻ പറഞ്ഞത് സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല എന്ന് പറയാൻ വേണ്ടിട്ട്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥത്തിൽ ഭഗവാൻ തന്റെ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് പറയുന്നത്. അതിനു മുന്നേ ഇത് ആരാണ് ഈ വിശ്വരൂപത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നത്? സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണൻ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ഇനി സഞ്ജയനാണ് ഇത് വർണ്ണിക്കുന്നത്. അർജുനൻ കണ്ടത് സഞ്ജയനാണ് പറയുന്നത്, രാജാവേ, ഇങ്ങനെ പറഞ്ഞ് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ഫസ്റ്റ് എന്താ പറയുന്നത്? അനേക വക്ര നയന അനേകാത്ഭുത ദർശനം. ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ട് വായിക്കാം. അനേക വക്ര നയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യ അനേകാതിഥായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവ അനന്തം വിശ്വതോമുഖം. എന്താ പറയുന്നത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അർജുനൻ എന്തൊക്കെ കണ്ടത്? സഞ്ജയൻ പറയുന്നത് അർജുനൻ കണ്ടു എന്ന്. അർജുനൻ എന്തൊക്കെ കണ്ടത്? എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ആ രൂപം എങ്ങനെയാണ് അർജുനൻ കണ്ടത്? കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങൾ, ഇതിനൊന്നും എണ്ണമില്ല എന്നാ പറയണത്. അത്രയും അനേകം കണ്ണുകളും മുഖങ്ങളും കൈകളും ഒക്കെയാണ് അർജുനൻ കണ്ടത്. പിന്നെ പ്രപഞ്ചത്തിൽ ആകെ ചിതറിക്കെടുക്കായിരുന്നു എന്ത്? ഭഗവാന്റെ ഈ ആവിഷ്കാരങ്ങളെല്ലാം തന്നെ. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഇതെല്ലാം ഒരേ സമയം കാണാനായിട്ട് ആർക്ക് സാധിച്ചു? അർജുനന് കാണിച്ചത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇത് അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ എങ്ങനെ കണ്ടത്? ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ഭഗവാന്റെ ആ രൂപം. ഭഗവാന്റെ ആ രൂപത്തിനെ വർണ്ണിക്കുകയാണ് അല്ലെ. എന്താ പറഞ്ഞ? അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം എന്നാ പറയുന്നത്. അനേകം കണ്ണുകളുണ്ട്, പിന്നെ അതേപോലെ തന്നെ അനേകം കൈകളുണ്ട്, അനേകം മുഖങ്ങളും പാദങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അനേകം ദിവ്യ ആഭരണങ്ങളും അലങ്കൃതമായിട്ടുള്ള രൂപം, കുറെ ആഭരണങ്ങൾ കൊണ്ട് അലങ്കൃതമായ രൂപം, ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യമായിട്ടുള്ള പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങൾ അണിഞ്ഞിരുന്നു, പിന്നെ ഗന്ധദ്രവ്യങ്ങള് ശരീരത്തില് പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തിയുമായിരുന്നു ആ രൂപം. രൂപം കാണുമ്പോൾ നമുക്കറിയാലോ, എല്ലാ ദേവന്മാരും ദേവിമാരും ഒക്കെ നമ്മൾ ഇതിൽ കാണുന്നുണ്ട്. പിന്നെ കുറെ കൈകളുണ്ട്, എല്ലാ കയ്യിലും എന്തുണ്ട്? കുറെ ആയുധങ്ങളുണ്ട്. അങ്ങനെ ഭയങ്കര അത്ഭുതമായിട്ടുള്ളതും തേജോമയമായിട്ടുള്ളതും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആരുടെ രൂപം? ഭഗവാന്റെ ആയ രൂപം. അടുത്തത് എന്താ പറഞ്ഞത്? ദിവി സൂര്യസഹസ്രസ്യ ഭവേത് യുഗപദുത്ഥിത യദീഭാസദൃശ്യ മഹാത്മനഃ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് പൂരത്തിന്റെ പ്രഭാവം. ഈ അടുത്തെന്താ പറഞ്ഞത്? വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ഒരു ദൃശ്യം എന്നാ പറയണത്. അപ്പൊ ഇത് ധൃതരാഷ്ട്രോട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ സഞ്ജയൻ അത് എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് മനസ്സിലാകുന്നില്ല. കാരണം സഞ്ജയൻ തന്നെ അത്ഭുതപ്പെട്ട് നിൽക്കാണ്. അപ്പൊ സഞ്ജയന്റെ മനസ്സിൽ കണ്ടായ ഒരു ഭഗവാൻ ആയ രൂപത്തിന് സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ധൃതരാഷ്ട്ര അന്ധനായതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ എങ്ങനെയാണ് അത്
പറഞ്ഞു കൊടുക്കുന്നത് 1000 സൂര്യൻ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ, അങ്ങനെയാണ് പറയുന്നത്. 1000 സൂര്യൻ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ഭഗവാന്റെ ആ പ്രഭാപൂരെന്ന് ധൃതരാഷ്ട്ര രാജാവിനോട് ആ എന്താ പറയാ തന്റെ മനസ്സിൽ വന്ന ആ ഒരു പ്രതീതി ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ധൃതരാഷ്ട്രോട് പറയുന്നത്. കാരണം ധൃതരാഷ്ട്രക്ക് അറിയുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത്രയും ആ ഒരു എക്സ്പ്രഷൻ, ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് കണ്ട സന്തോഷം അത് പ്രകടിപ്പിക്കുകയാണ് ആര് ചെയ്യുന്നത് ഇവിടെ, സഞ്ജയൻ ചെയ്യുന്നത്. ആ സഞ്ജയൻ അത് എങ്ങനെയാണ് മനസ്സിലാക്കി കൊടുക്കുന്നത് അറിയാണ്ട് പറയുന്ന 1000 സൂര്യന്മാരായിട്ട് ഉപമിച്ചിട്ടാണ് പറയുന്നത്. അത്രയും പ്രകാശം ഉണ്ടാവും. അതാണ് ഭഗവാന്റെ ആ രൂപത്തിനെ കുറിച്ചിട്ട് സഞ്ജയൻ ആരോട് പറഞ്ഞു കൊടുക്കാണ്, ഇതിവിടെ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ് രൂപത്തിന്റെ പ്രഭാവത്തിൽ. പിന്നെന്താ പറഞ്ഞ, അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ് തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ഇവിടെ എന്താ പറഞ്ഞത്, അർജുനൻ പറയാണ് ഭഗവാന്റെ ശരീരത്തില് എല്ലാ ദേവന്മാരെയും കാണാൻ സാധിക്കാണ്. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവനുണ്ട്, ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള്, ഇവരെല്ലാം കാണാനായിട്ട് എനിക്ക് സാധിക്കാണ്. അപ്പൊ പ്രപഞ്ചത്തില് എന്തൊക്കെയാണോ ഉള്ളത് അത് മുഴുവൻ ഭഗവാന്റെ ഈ ശരീരത്തിൽ ആര് കാണാണ് ഇവിടെ, ഭഗവാന്റെ ഈ വിശ്വരൂപത്തില് അർജുനൻ ദർശിക്കാണ്. അപ്പൊ അതിൽ നോക്കിയപ്പോ ബ്രഹ്മാവിനെ കണ്ടു, സൃഷ്ടി നടത്തുന്ന ബ്രഹ്മാവിനെ കണ്ടു. പിന്നെന്താണ്, സർപ്പത്തെ കണ്ടു, ദിവ്യ സർപ്പത്തിനെ കണ്ടു, അതായത് വാസുകിനെ കണ്ടു. പിന്നെ അതേപോലെ തന്നെ പിന്നെന്താ പറഞ്ഞത്, പിന്നെ താമരപ്പൂവിൽ നിന്നുള്ള ബ്രഹ്മദേവൻ, സർപ്പത്തിനെ കണ്ടു, ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ, ഇതിനൊക്കെ ആർക്ക് കാണാൻ സാധിക്കാണ് ഇവിടെ, അർജുനന് കാണാനായിട്ട് സാധിക്കാണ്. അനേക ബാഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ, ഭഗവാൻ അല്ലയോ ജഗന്നാഥ, അർജുനൻ പറയുന്നത്, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്, അല്ലയോ ജഗന്നാഥ, ജഗത്തിന്റെ നാഥ ഭഗവാനെ വിളിക്കാണ് അല്ലെ, വിശ്വരൂപ. ഇപ്പൊ ഭഗവാനെ എങ്ങനെ വിളിക്കുന്നത്, ഇപ്പൊ വിശ്വരൂപ എന്നാ വിളിക്കുന്ന, ജഗന്നാഥ വിശ്വരൂപ എന്നൊക്കെ ഭഗവാനെ പറയണത്. എന്താ പറയണത്, അങ്ങയുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും എന്താ വന്നുകൊണ്ടിരിക്കുന്നത്, കുറെ കൈകള്, കുറെ ഉദരങ്ങള്, കുറെ വായുകള്, കണ്ണുകള്, അതിങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഒരു ആദ്യം അന്ത്യവും അവസാനം ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിനൊന്നും ഒരു ആദ്യവും അന്ത്യവും അവസാനം ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാന്റെ വിശ്വരൂപത്തിനെ കുറിച്ച് പറയാണ്. അപ്പൊ എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള്, ഇതൊക്കെ ഉരുത്തിരിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് അല്ലെ, ഇങ്ങനെ പരന്നെടുക്കാണ്. അപ്പൊ അത് അർജുന ഒരു ഭാഗത്തു നിന്ന് അർജുനനെ കാണാൻ സാധിക്കാണ്. ഇതിനൊരു അവസാനവും കാണുന്നില്ല, അതിന് ആദ്യവും മധ്യവും അന്ത്യവും മനസ്സിലാകുന്നില്ല. കിരീടിനം ഗതിനം ചക്രണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലാർഗദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദിശ്യമാണ് അങ്ങയുടെ രൂപം. അപ്പൊ ആളിക്കത്തുന്ന അഗ്നിയുടെയും അല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ, നമുക്കറിയാം ഭയങ്കര ആളിക്കത്തുന്ന തീയും നമ്മുടെ ഉച്ചയ്ക്കുള്ള സൂര്യന്റെ പ്രകാശം നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്നതാണ് അല്ലെ. അതേപോലെ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അങ്ങയുടെ ഈ രൂപം നമുക്കത് കാണാനായിട്ട് ദുർദൃശ്യമാണ്, കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളതാണ്. നമുക്ക് കണ്ണിലേക്ക് ആ പ്രകാശം അടിക്കുമ്പോ കണ്ണ് ചീമും നമ്മള്. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എന്നാൽ പോലും അനേകം കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ചിട്ടുള്ള ഈ തേജോമയമായ ഞാൻ എവിടെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാവിടെയും ഞാൻ ഈ രൂപം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ആര് പറയുന്നത്, അർജുനനോട് പറയുന്നത്. ഇനി എന്താണ് ഭഗവാൻ, അപ്പൊ ഇങ്ങനെ രൂപത്തെ കുറിച്ച് ഇങ്ങനെ കണ്ട് അതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഭഗവാൻ എന്ത് ചെയ്തു, ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി, കുറച്ച് ആ രൂപത്തിനൊരു ചേഞ്ചസ് വരുത്തി. അപ്പൊ എന്താ സംഭവിച്ചത് ഇവിടെ, അമീച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവ
നിപാല സംഖ്യേ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസോ സഹാസ്മദീയൈരപി ദ്യോതമുഖ്യൈ വക്താനി തേ തോരമാണാ വിശന്തി ദ്രംഷ്ടാ കരാളാനി ഭയാനകാനി കേചിതി ലഗ്നാൻ ദശനാന്തരേഷു സദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. എന്താ സംഭവിച്ചതോടെ? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, പിന്നെ ആരാണ്, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. അപ്പോ എന്താ, ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റിയപ്പോ അർജുനൻ എന്താ കാണുന്നത്? പിന്നെ ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും, പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായിട്ടുള്ളവരെല്ലാം അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോവുകയാണ്. അപ്പൊ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് കാണാണ് അർജുനൻ. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകള് ചതഞ്ഞരയുന്നു. അപ്പൊ ഒരു ശിരസ് ചതഞ്ഞരയണമെങ്കിൽ ഇല്ലേ, അപ്പൊ എത്രയും വലിയ എന്താ പറയാ വായയും മുഖമൊക്കെ ആയിരിക്കണം അല്ലെ ഭഗവാന്റെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അതില് ധൃതരാഷ്ട്രപുത്രന്മാരുണ്ട്, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണര്, അത് മാത്രമല്ല പാണ്ഡവരുടെ യോദ്ധാക്കളും അതിലുണ്ട്. അവരുമൊക്കെ ഈ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് ആര് കാണാണ്? ഇവിടെ അർജുനന് കാണാണ്. മാത്രമല്ല അവരുടെ ശിരസ്സുകള് ഭഗവാന്റെ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ശിരസ്സുകൾ ചതഞ്ഞറിയുന്നതായിട്ടും ആര് കണ്ടു? അർജുനൻ കണ്ടു. ഭഗവാൻ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. അപ്പൊ അർജുനൻ എന്താ അപ്പൊ അത് എങ്ങനെ പറയണത്? അത് കടന്നു പോകുന്നതിന് പിന്നെ ഉദാഹരണം ഇതിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ്? നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് പാഞ്ഞൊടുക്കുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നു. പിന്നെ ഈയാമ്പാറ്റുകള് അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെയാണോ തീയിൽ വീണ് കത്തിച്ചാമ്പലാകുന്നത്, അതുപോലെ തന്നെ ഇവരെല്ലാം അങ്ങയുടെ വക്തങ്ങളിൽ വീണ് നശിച്ചു പോകുന്നതാണ് പറയണത്. അപ്പൊ അർജുനൻ എന്താ ചോദിക്കണം? അർജുനന് പേടിയായി ഇത് കണ്ടപ്പോ. കാരണം ഈ രൂപത്തിൽ കണ്ടപ്പോ, ഇങ്ങനെ കണ്ടപ്പോ അർജുനന് പേടിയായി. അർജുനൻ നോക്കുമ്പോ അർജുനന്റെ പക്ഷത്തല്ല, എന്താ പറയാ, കൗരവരുടെ പക്ഷത്തുള്ളവരും മാത്രല്ല, അർജുനന്റെ പക്ഷത്തുള്ളവരും കൂടി ഭഗവാന്റെ വായിലുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് കാണുന്നത് അല്ലെ. പാണ്ഡവരൊഴികെ എല്ലാവരും അതിലുണ്ട്. അപ്പൊ അർജുനന്റെ ആരൊക്കെ ഉണ്ടാവും? അർജുനന്റെ മക്കളൊക്കെ ഉണ്ടാവും അതിലല്ലേ, ബന്ധുക്കാരും എല്ലാവരും ഉണ്ടാവും. അപ്പൊ ഇവരൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന കണ്ടുകൊണ്ട് അർജുനൻ എന്തായി? വിഷമായി, അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത് ഇവിടെ? ആഖ്യാഹിമേകോ ഭവനുഗ്രരൂപോ നമോസ്തു തേ ദേവ വരപ്രസീത വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തി. ഉഗ്രരൂപ, എന്താ വിളിക്കുന്നത് ഇവിടെ ഭഗവാന്? ദേവാധിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. അപ്പൊ അർജുനൻ പറയാണ്, ദേവാധിദേവ, ദേവന്മാരുടെയൊക്കെ നാഥ, ദേവാധിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ദേവാധിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണ്? അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്നാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. അർജുനൻ, അങ്ങയുടെ പ്രവൃത്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ആര് പറയുന്നത് ഇവിടെ? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയ കൃത്പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താ പറയുന്നത്? അപ്പോ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ എന്താ പറഞ്ഞത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പോ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ആരിവിടെ സന്നിഹിതരായിട്ടുള്ളത്? ഭഗവാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള, പഞ്ചപാണ്ഡവരൊഴികെയുള്ള രണ്ട് കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും എന്ത് സംഭവിക്കും? എല്ലാവരും കൊല്ലപ്പെടും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനനോട്.
അപ്പൊ ഭഗവാൻ ആദ്യം അർജുനൻ എന്താണ് സുഹൃത്തായിരുന്നു, പിന്നെ ഗുരുവായി. അങ്ങനെ ഇപ്പൊ ഭഗവാന്റെ വിശ്വരൂപം കണ്ടപ്പോ അർജുനൻ ആകെ പേടിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ അർജുനൻ ചോദിച്ചപ്പോ പറയാണ്, ആരാണ് ഞാൻ? കാലമാണ് ഞാൻ. നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള 2 കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളെയും കൊല്ലപ്പെടും, അവരൊക്കെ ഞാൻ വധിക്കും എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അർജുനൻ എന്നിട്ട് എന്താ പറയണത് ഭഗവാൻ? തസ്മാത്മുത്തിഷ്ഠ യശോ ലഭസ്സോ ജിത്വാ ശത്രുൻ പുംക്ഷേ രാജ്യം സമൃദ്ധം മായൈവയത്തെ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എന്ത് ചെയ്യാനാ പറഞ്ഞത്? എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എഴുന്നേറ്റ് യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാകുന്നതേ ഉള്ളൂ. സവ്യസാചിൻ എന്ന് വെച്ചാൽ അമ്പ് ചെയ്യുമ്പോ വിദഗ്ധനായിട്ടുള്ളവരെയാണ് സവ്യസാചി എന്ന് പറയുന്നത്. അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്താൽ മാത്രം മതി, നീ പൊരുതി യശസ് നേടിയാൽ മതി. കാരണം എന്താണ്? അവരൊക്കെ ഓൾറെഡി ഞാൻ കൊന്നു കഴിഞ്ഞു. ഇനി നീ എന്ത് ചെയ്യണുള്ളൂ? നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ, നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ഇവരെല്ലാവരെയും ഞാൻ ഓൾറെഡി വധിച്ചു കഴിഞ്ഞു. നീ എന്ത് ചെയ്താൽ മതി? നീ വെറുതെ ഒന്ന് യുദ്ധം ചെയ്തിട്ട് നീ എഴുന്നേറ്റ് ജയിച്ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്താണ്? നിന്റെ യശസ് നേടാനായിട്ട് സാധിക്കും. ആക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുക്കണം അർജുനനോട് ഭഗവാൻ. പൊരുതിയിട്ട് യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ വധിച്ചു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാകുന്നുള്ളൂ. അപ്പൊ അർജുനൻ ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഇവിടെ യുദ്ധം ആക്ട് ചെയ്യാണ് അല്ലെ. കാരണം ഒറിജിനലി ഭഗവാൻ എല്ലാവരെയും വധിച്ചു കഴിഞ്ഞു. പക്ഷെ അർജുനൻ ഒരു വില്ലാളി വീരനായതുകൊണ്ട്, സവ്യസാചിനായതുകൊണ്ട് തന്നെ അർജുനന്റെ ആ യശസ് നിലനിർത്താൻ വേണ്ടിട്ട് അർജുനനോട് പറയാണ്, നീ ഒന്ന് എഴുന്നേറ്റ് പൊരുതി നിന്റെ യശസ് നേടാൻ തയ്യാറാകൂ. ഞാൻ ഇവരെ ഓൾറെഡി വധിച്ചു കഴിഞ്ഞു, നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞ നിമിത്തം മാത്രം എന്ന് പറഞ്ഞു, നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് വ്യക്തമാക്കി കൊടുക്കാണ്. ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്തായി? അർജുനന് പ്രയാസായി. അപ്പൊ അർജുനൻ എന്താ ഇവിടെ പറയുന്നത്? അതിന് മുന്നേ ഒരു ശ്ലോകം കൂടി ഉണ്ട്. അർജുനൻ പറയാണ്, നമ പുരസ്താദ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവഃ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്, സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ അങ്ങയെ ഞാൻ പ്രണമിക്കട്ടെ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒക്കെ ഞാൻ അങ്ങയെ, എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ഇത് കേട്ടപ്പോ, കാരണം ഭഗവാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു, അർജുനനെ വെറുതെ ഒരു ഉപകരണമാക്കി വെക്കുന്നുള്ളൂ. അർജുനൻ അതൊക്കെ കേട്ടപ്പോ അർജുനന് ഭഗവാനെ കുറിച്ച് ഒന്നും കൂടി ഇതാവണല്ലേ. ഭഗവാൻ ആരാണ്? അത്രയും അങ്ങനത്തെ ഒരു ഭഗവാനെയാണ് അർജുനൻ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? അർജുനന് ഭയങ്കര പ്രയാസമായി. അർജുനൻ ഭഗവാനോട് എന്താ പറയുന്നത്? സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദവ്യാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വമാഹമപ്രമേയം. എന്താ പറയുന്നത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി, ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്ക് കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരത്തിൽ പോലും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനന് ഭയങ്കര പ്രയാസായില്ലേ. കാരണം ഭഗവാനെ ഇങ്ങനെ വിശ്വരൂപത്തിൽ ഭഗവാനെ പ്രത്യക്ഷപ്പെട്ട് കണ്ടപ്പോ അർജുനന് ആ ഭഗവാനെ കുറിച്ച് ഇത്തിരിയും കൂടി ആ ഒരു മനസ്സിലാവാണ്. ഭഗവാന്റെ ആ ഒരു എന്താ പറയാ ഗാംഭീര്യം, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ഇത്തിരി കൂടി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ
അർജുനൻ ആ ബന്ധത്തിന്റെ ആ അനൗപചാരികമായിട്ടുള്ള ആ പെരുമാറ്റത്തിലെ മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അർജുനൻ സംഘാതി എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാ, യുദ്ധം നടക്കുന്ന സമയത്ത് ആ സമയത്ത് ഇപ്പോൾ തേര് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ വിടണമെങ്കിൽ അത്രയും ബഹളല്ല. പെട്ടെന്ന് അപ്പൊ വലത്തോട്ട് തിരിക്കണമെങ്കിൽ ഭഗവാന്റെ തോളിന്റെ വലത്ത് സൈഡിൽ ഒരു ചവിട്ട് കൊടുക്കും, ഇടത്തേക്ക് തിരിക്കണമെങ്കിൽ ഇടത്ത് സൈഡിൽ ചവിട്ടും. അങ്ങനെയാണ് ചെയ്യുന്നത് ഇരുന്നിട്ട്. അപ്പൊ അർജുനൻ, കാരണം സംസാരിക്കാനൊന്നും സമയമില്ല, അപ്പൊ അർജുനൻ അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പൊ ഭഗവാന് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ അർജുനൻ ചിന്തിക്കാണ്. അപ്പൊ അർജുനൻ അത് സഹിക്കാൻ പറ്റുന്നില്ല ഇപ്പൊ. അപ്പൊ അർജുനൻ കൂട്ടുകാരനാണ്, സുഹൃത്താണല്ലോ എന്നുള്ള രീതിയിലൊക്കെ അർജുനൻ സംസാരിച്ചതൊക്കെ അർജുനൻ ഇപ്പൊ ഭഗവാനോട് മാപ്പ് ചോദിക്കാണ് ഇരുന്നിട്ട്. എന്താ പറയണത്? സുഹൃത്താണെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നൊക്കെ അങ്ങയെ സ്നേഹത്താലും സംഭ്രാന്തിയാലും ഒക്കെ വിളിച്ചു പോന്നു. പിന്നെ അത് മാത്രല്ല, തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും ഇരിക്കുകയോ ഓരോ കിടക്കിൽ കിടക്കുകയോ ആഹാരം കഴിക്കുന്ന സമയത്തും തന്നെ വേണ്ടത്ര മാനിക്കാതെ എന്താ പറയുന്നത്, അപഹസിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് ഈ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം എന്നോട് മാപ്പ് ചോദിക്കാണ് അർജുനൻ ഇപ്പൊ ഭഗവാനോട് മാപ്പ് ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ എന്ത് മനസ്സിലായി? ഇതൊക്കെ കണ്ടപ്പോ മനസ്സിലായി അർജുനൻ ഇത് കണ്ടിട്ട് പേടിച്ചിരിക്കാന്നല്ലേ. ഭഗവാന്റെ ആ രൂപമൊക്കെ കണ്ട് അർജുനൻ പേടിച്ച് വിഷമിച്ചിരിക്കാന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ടാണ് അർജുനൻ വിഷമിച്ച് മനസ്സിലായപ്പോ അടുത്തത് ഇങ്ങനെ എന്താ പറയണത്? മാതേ വ്യഥാമാച വിമൂഢ ഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീതൃമേദം വ്യാപേദഭി പ്രീതമനാ പുനസ്ത്വം തദേവ രൂപമിത്രം പ്രപശ്യ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. അപ്പൊ അർജുനനോട് പറയാണ്, നിനക്ക് പേടിയായിരുന്നുള്ളത് ഭഗവാന് മനസ്സിലായി. പറയണ, നീ എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാനായിട്ട് സാധിക്കും. അപ്പൊ നിനക്ക് ഇതുവരെ നിനക്ക് പേടിയായി എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അതുകൊണ്ട് നിനക്കിനി സ്വസ്ഥത കൈവരിക്കാം, ശാന്തമനസ്കനായിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് ഇവിടെ ഭഗവാൻ ഇപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നിനക്ക് ഇഷ്ടമുള്ള രൂപത്തില്, നീ ആഗ്രഹിക്കുന്ന രൂപത്തില് നിനക്ക് കാണാം എന്ന് ഭഗവാൻ പറയാണ്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതബനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ വിശ്വരൂപത്തിൽ നിന്ന് ചതുർഭുജ രൂപത്തിലേക്ക് മാറി. ശംഖ് ചക്രം കഥാപത്മത്തോടു കൂടിയ ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലേക്ക് ഭഗവാൻ എന്ത് ചെയ്തു? മാറി. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് ഇത് പറയാണ്, ആദ്യം വിശ്വരൂപത്തിൽ ഉണ്ടായിരുന്ന ഭഗവാൻ ഇപ്പൊ വിശ്വരൂപം മാറ്റി ശംഖ് ചക്ര കഥാപത്മത്തോടു കൂടിയ ഏത് രൂപത്തിലേക്ക് മാറി? ചതുർഭുജ രൂപത്തിലേക്ക് ഭഗവാൻ മാറി. ആ ചതുർഭുജ രൂപം പ്രേമത്തിന്റെ അഞ്ജനമെഴുതിയ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നതാണ് ശ്രീകൃഷ്ണ രൂപം. ഭഗവാന്റെ ചതുർഭുജ രൂപം എന്താണ്? ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാൻ എന്താണ്, നമ്മളെ ദേവകി മാതാവിന്റെ ഗർഭത്തിൽ വരുമ്പോൾ ഭഗവാൻ അവതരിക്കുന്ന സമയത്തും ഏത് രൂപത്തിലാണ് വരുന്നത്? ആദ്യം ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ദേവകി മാതാവ് പറയാണ്, എനിക്ക് മനുഷ്യരൂപത്തിൽ കാണണമെന്ന് പറയുമ്പോഴാണ് എങ്ങനെ വരുന്നത്? സാധാരണ മനുഷ്യരൂപത്തില് ഭഗവാൻ കൈക്കൊണ്ട് വരുന്നത്. അങ്ങനെ ഭഗവാൻ ഇപ്പൊ ചതുർഭുജ രൂപത്തിൽ ആർക്ക് ദർശനം കൊടുക്കാണ്? അർജുനന് ദർശനം കൊടുക്കാണ്. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരുകഴികളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊണ്ടു. അപ്പൊ ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? ശ്യാമസുന്ദര രൂപം. ഭഗവാന്റെ ഓടക്കുഴൽ വിളിക്കുന്ന ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ അത് കഴിഞ്ഞിട്ട് ആർക്ക് ദർശനം കൊടുക്കാണ്? അർജുനന് ദർശനം കൊടുക്കാണ്. ആ രൂപം നമുക്കറിയില്ല, പ്രമാഞ്ചന ചുരിത ഭക്തില വിലോചന എന്ന് പറഞ്ഞാൽ പ്രമാഞ്ചനം കൊണ്ട് അഞ്ജനം എഴുതിയ ഭക്തിയുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നത്? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, സൗമ്യ വപു എന്നാണ് ആ ഭഗവാനെ പറയുന്നത്. ഭഗവാന്റെ ആ രൂപത്തിനെ പറഞ്ഞ ഏറ്റവും സുന്ദരമായ ശരീരമാണ് അത്, സൗമ്യ വപുസ്. അതുകൊണ്ട് സൗമ്യ വപു എന്നാണ്
ഭഗവാന്റെ ആ രൂപത്തിനെ വർണ്ണിക്കുന്നത് തന്നെ. പിന്നെ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് മാത്രമേ ഭഗവാന്റെ ആ സുന്ദരമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ദേവന്മാർക്ക് പോലും ദർശിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ അമ്മ ദേവകി ഗർഭത്തിലായിരിക്കുമ്പോ അത്ഭുതം കാണാനായിട്ട് ദേവകി മാതാവിന്റെ ആ ഒരു ഗർഭത്തില് ഭഗവാൻ അവതാരം എടുക്കുന്ന സമയത്ത് എല്ലാ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത് ആ ഭഗവാൻ ദർശനത്തിന് വേണ്ടിയിട്ട്. കാരണം അത്രയും മറ്റുള്ളവർക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളതാണ് ആ രൂപം തന്നെ. അത് പറയുന്നുണ്ട് ശ്രീ ഭഗവാനുവാച. അടുത്ത ഭഗവാൻ പറയുന്നുണ്ട്, ആ ശ്ലോകത്തിലില്ല, അതും കൂടി വായിക്കാം. ശ്രീ ഭഗവാനുവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാക്ഷണി. സുദുർ ദർശനം എന്നാ പറയണത് ഈ രൂപത്തിന്. ഭഗവാന്റെ ഈ രൂപത്തിന് എന്ന് പറയുന്നത് സുദുർദർശ രൂപം എന്നാ പറയുന്നത് ഭഗവാന്റെ ആ രൂപം. കാരണം ദർശിക്കുവാനായിട്ട് അത്യന്തം പ്രയാസമുള്ള രൂപമാണ് ഭഗവാന്റെ. ഏത് രൂപമാണ് ഭഗവാന്റെ ദർശിക്കാൻ പ്രയാസമുള്ള രൂപം എന്ന് പറയുന്നത്? ഭഗവാന്റെ ദർശിക്കാൻ പ്രയാസമുള്ള രൂപം ഏതാണ്? ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. സുദുർദർശം എന്നാണ് പറയുന്നത് ഈ രൂപത്തിന്. അത് ദർശിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു രൂപമാണ്. പക്ഷെ ഇപ്പൊ തപസ് ചെയ്തുകൊണ്ടോ വേദപഠനം നടത്തിയതുകൊണ്ടോ ഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ, ഭക്തി സാധന ചെയ്തു കഴിഞ്ഞാല് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ സാധിക്കും, നാരായണ രൂപമൊക്കെ ദർശിക്കാൻ സാധിക്കും. പക്ഷെ ഭഗവാന്റെ ഈ രൂപത്തില് ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. ദേവന്മാര് പോലും, നമ്മളിപ്പോ പറഞ്ഞില്ലേ ദേവകി മാതാവിന്റെ ആ ഗർഭത്തില് ഭഗവാൻ ഇരിക്കുന്ന സമയത്ത് ആ അത്ഭുതം കാണാനായിട്ട് ഭഗവാൻ ഇപ്പൊ എന്താ പറയാ ഈ രൂപത്തില് ശ്യാമസുന്ദര രൂപത്തില് വരും കാണാനായിട്ട് എല്ലാ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അത്രയും സുദൂർദർശമാണ് ഇത് ഭഗവാന്റെ ആ രൂപം. കാണാനായിട്ട് പ്രയാസമുള്ളൊരു രൂപമാണ് ഭഗവാന്റെ ഈ ശ്യാമസുന്ദരമായിട്ടുള്ള രൂപം എന്ന് പറയാണ്. ഭക്ത്യാ ത്വനന്യയ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ അർജുനനോട് പറയാണ്, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടില് നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി അല്ലാതെ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനില് എങ്ങനെയാണ് ഭഗവാനെ നേരിട്ട് കാണാനും ഭഗവാനിലേക്ക് പ്രവേശിക്കാനും സാധിക്കുന്നത്? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുള്ളത്. അല്ലാതെ ഈ മാർഗത്തിൽ കൂടെ അങ്ങോട്ട് കടക്കാനായിട്ട്, ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കാനായിട്ട് വേറൊരു വഴിയില്ല. ഭഗവാനില് ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ എന്നുള്ളത് പറയാണ് ഇവിടെ. ഏകാഗ്രമായ ഭക്തി ഇത് ലാസ്റ്റ് പറയട്ടെ നമുക്ക്. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നു. അതിനുശേഷം ഭഗവാന്റെ വിശ്വരൂപം മാറ്റിയിട്ട് ഭഗവാൻ എന്ത് ചെയ്ത്? ആദ്യം ചതുർഭുജ രൂപത്തിൽ വന്നു, അതിനുശേഷം എന്ത് വന്നു? സ്വരൂപത്തിൽ വന്നു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണനിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാന്റെ ആ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാനും എല്ലാതും ഏതിൽ നിന്ന് വന്നിട്ടുള്ളതാണ്? കൃഷ്ണന്റെ രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അപ്പൊ കൃഷ്ണൻ ആരാണ്? ഭഗവാൻ കൃഷ്ണൻ അവതാരമാണ്, മറ്റെല്ലാവരും അവതാരിയാണ്. ഭഗവാൻ കൃഷ്ണനാണ് അവതാരം. അവതാരിയിൽ നിന്ന് വരുന്നത് കൊണ്ട് മറ്റുള്ളവർ നമുക്ക് അവതാരി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് ഫസ്റ്റ്, അതിൽ നിന്നാണ് ബാക്കി എല്ലാ രൂപങ്ങളും വരുന്നത്. മത്കർമാകൃൻ മത്പരമോ മത്ഭക്താസംഗവർജിതാഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇനി എന്താ പറയണത്? ഭഗവാൻ അർജുനനോട് പറയാണ്, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക? ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. പിന്നെ കാമ്യകർമ്മങ്ങളും ഊഹാപോഹങ്ങളും
പഞ്ചഭൂതങ്ങളുടെയൊക്കെ മാലിന്യം കൂടാതെ എപ്പോഴും ഭഗവാന്റെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനായിട്ട് കരുതുക. സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. ഭഗവാനെ പ്രാപിക്കാനായിട്ട് അങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. ഗൗരപ്രമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇത് നമ്മളൊരു സ്റ്റോറി പറയാന്ന് പറഞ്ഞില്ല, അതന്നെ ഇത് കനകദാസ് എന്ന് പറഞ്ഞൊരു ഭഗവാന്റെ ഒരു ഭക്തന്റെ ഒരു കഥയാണിത്. ഈ പിക്ചറിൽ കാണുന്ന ഭഗവാൻ എവിടത്തെയാണെന്നറിയോ? ഇത് എവിടത്തെ പ്രതിഷ്ഠയാണെന്നറിയാവോ? ഉടുപ്പിയിലെ കൃഷ്ണനാണിത്. എവിടെയുള്ളതാണിത്? ഉടുപ്പിയിലെ ശ്രീകൃഷ്ണനാണിത്. ഉടുപ്പി കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഭക്തനായിരുന്നു ആര്? കനകദാസ്. കനകദാസ് അദ്ദേഹത്തിന് അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു കനകദാസ്. പക്ഷെ ഉടുപ്പി ക്ഷേത്രത്തിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവർക്ക്, അതായത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം, അതായത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധാരണക്കാർക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. എല്ലാവരും അമ്പലത്തിന്റെ അകത്തേക്ക് കയറ്റിവിടുന്നില്ലായിരുന്നു. ബ്രാഹ്മണർക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിലോട്ടുള്ള പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താ പറയുന്നത്? ഭഗവാൻ പരിശുദ്ധനാണ്, അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണന്മാരെ മാത്രമേ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടത്തിവിടുന്നുള്ളൂ. പക്ഷെ ഈ കനകദാസിനാണെങ്കിലോ ഭയങ്കര ഭക്തനാണ്. പക്ഷെ ഭഗവാനെ ദർശിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എന്താണ്, സാധിക്കുന്നില്ല. കാരണം കനകദാസ് ബ്രാഹ്മണനല്ലാത്തതുകൊണ്ട് ദർശിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ അമ്പലത്തില് ആ വിഗ്രഹം ഉണ്ടല്ലോ, അവർ ചുമര് 4 ചുമരില് ബാക്ക് സൈഡിലുള്ള ബോൾ ഉണ്ടല്ലോ, ആ ചുമരിന്റെ അവിടെ ഒരു ജനലുണ്ട്. ആ ജനലിലൂടെ മറ്റുള്ളവർക്ക് ദർശനം കിട്ടുമായിരുന്നു. അതെങ്ങനെയാ വെച്ചാൽ ഭഗവാന്റെ മുഖമല്ല കാണാം, ബാക്ക് സൈഡ് ആണ് കാണാം. നമ്മളിവിടെ ഇരിക്കുമ്പോൾ ബാക്ക് സൈഡിലെ വോളിൽ കൂടെ ഒരു ഹോൾ ഉണ്ടെങ്കിൽ എന്താണ്, ആ ഹോളിൽ കൂടെ ഭഗവാന്റെ ബാക്ക് ഭാഗം കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും അതിലെയാണ് ഭഗവാനെ ദർശിച്ചിരുന്നത്. ഭഗവാന്റെ ബാക്ക് ഭാഗം ദർശിക്കും. അവരങ്ങനെയാണ് സമാധാനിച്ചിരുന്നത്. പക്ഷെ ഈ കനകദാസും എന്ത് ചെയ്യും? എന്നും അവിടെ അമ്പലത്തിന്റെ ആ ബാക്കിൽ ആ ജനലിന്റെ അവിടെ പോയിട്ട് നിന്നിട്ട് അവിടെ നിന്ന് നോക്കും. പിന്നെ ഭഗവാനെ കീർത്തനങ്ങൾ കൊണ്ട് ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്നും അങ്ങനെ തന്നെ ചെയ്യും. അമ്പലത്തിൽ കയറാൻ സാധിച്ചില്ലെങ്കിലും അവിടെ നിന്ന് ഇങ്ങനെ ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കും. അത്രയും ഭയങ്കര ഭക്തനായിരുന്നു കനകദാസ്. അങ്ങനെ പതിവ് പോലെ അദ്ദേഹം ഒരു ദിവസം ഇതേപോലെ തന്നെ അവിടെ ചെന്ന് ഭഗവാനെ കീർത്തനങ്ങൾ കൊണ്ട് ഇങ്ങനെ ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മനസ്സിൽ വിചാരിക്കാണ്, ഭഗവാന്റെ തിരുമുഖം കാണാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ലല്ലോ, ഫ്രണ്ടിൽ കൂടെ കയറാൻ സാധിക്കില്ല. അപ്പൊ തിരുമുഖം ദർശിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമം കൊണ്ട് ഭഗവാൻ ഇങ്ങനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങനെ നോക്കുന്ന സമയത്ത് ഭഗവാൻ ഒറ്റ തിരിയലാണ്. ഈ കനകദാസിന് ഭഗവാന്റെ ദർശനം കൊടുക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്തു? അങ്ങനെ നിൽക്കുന്ന ഭഗവാൻ ഇങ്ങനെ നിൽക്കുന്നത് ഒറ്റ തിരിയൽ അങ്ങോട്ട് തിരിഞ്ഞപ്പോ എന്തായി? ആ ബാക്ക് ഭാഗം ഫ്രണ്ടിലോട്ടായിട്ട് ആ കനകദാസിന് ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഭക്തന് ഭഗവാന്റെ ദർശനം കിട്ടി. അങ്ങനെ കനകദാസിന് ഭയങ്കര സന്തോഷമായി അല്ലെ, ഭഗവാന്റെ ദർശനം കിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അത്രയും കാരുണ്യവാനാണ് ആര്? ഭഗവാൻ. നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ആ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യുന്നതാണ്. ആ ഭക്തന്മാരുടെ ആഗ്രഹം ഭഗവാൻ നിറവേറ്റി കൊടുക്കും. ആ ഭക്തന്റെ അപേക്ഷയില് ഭഗവാൻ എന്ത് ചെയ്യുമാറ് സ്വയം കരുണാമയനായിട്ട് തീരാണ് ചെയ്യുന്നത്. അതാണ് നമ്മളെ ഉടുപ്പി കൃഷ്ണനായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഈ കനകദാസ് എന്ന് പറഞ്ഞ ഭക്തന്റെ കഥയിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ നോക്കാം നമുക്കിനി. ഹരേ കൃഷ്ണ. ആരും മിണ്ടുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. മാതാജി, എനിക്ക് പറഞ്ഞോളൂ മാതാജി. മാതാജി, എനിക്ക് ക്ലാസ് മൊത്തം കിട്ടിയിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ കേൾക്കാൻ കിട്ടുള്ളൂ. റേഞ്ച് പോയതുകൊണ്ട് വിട്ടായിരുന്നു കേൾക്കുന്നത്. ഞാൻ യൂട്യൂബിൽ ഒന്നും കൂടി കേട്ടോളാം. എന്റെ പ്രോബ്ലം ആയിരുന്നു, മാതാജിയുടെ പ്രോബ്ലം ആയിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കേൾക്കുന്നുണ്ടായിരുന്നോ? മാതാജിനെ കാണുന്നില്ല, ശബ്ദം വിട്ടു പോവുമായിരുന്നു. മാതാജിയുടെ മാത്രമായിരുന്നു. അതെ, ഇവിടുത്തെ പ്രശ്നം. അപ്പൊ മാതാജി യൂട്യൂബിലൊന്നും ഇവിടുത്തെ പ്രശ്നം ക്വസ്റ്റ്യൻസ് നമുക്ക് വായിക്കാം. എന്തുകൊണ്ടാണ് വിശ്വം കാണാൻ ആഗ്രഹിച്ചത്?
മറ്റുള്ളവർക്ക് കാണിച്ചു ഭഗവാനെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ്. കൊടുക്കാൻ. മറ്റുള്ള എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്തി വേണ്ടിയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഭാവിയില് അവതാര പുരുഷൻ എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാല് ഒരു മാനദണ്ഡം ആക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിച്ചത്. കൃഷ്ണന്റെ മറ്റു അവതാരങ്ങളുടെ പ്രത്യേകതകൾ എന്താണ്? വിശ്വരൂപം മറ്റു അവതാരം തമ്മിലുള്ള പ്രത്യേകത എന്താണ്? വൈകുണ്ഠത്തിലുള്ളതാണ് മറ്റവതാരം. ഇത് ഭക്തന്റെ ആഗ്രഹപ്രകാരം മാത്രം എടുക്കുന്ന വിശ്വരൂപം, മറ്റവതാരങ്ങൾ ഭക്തങ്ങളിൽ കാണുന്നതാണ് വിശ്വരൂപം. അതെ, അതായത് പറഞ്ഞാല് ആ ഒരു സമയത്ത് ആ ഒരു ഭക്തന്റെ ആഗ്രഹപ്രകാരം കാണിച്ചതാണ് വിശ്വരൂപം. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങള് അത് പരവ്യോമത്തിൽ നിലനിൽക്കുന്നതാണ്. അല്ലാതെ വൈകുണ്ഠ ലോകങ്ങളില് ഉള്ളതാണ് മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ. അതാണ് പ്രത്യേകത. പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണത്. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപദേശിച്ചു കൊടുത്തത്, ഉപമിച്ചു കൊടുത്തത്? ആകാശത്തായ സൂര്യൻ വ്യാപകങ്ങളാൽ അലങ്കൃതമായ രൂപം. മറ്റേ കൈകൾ, ഉദരങ്ങൾ, വായുകളും കണ്ണുകൾ ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ ഗന്ധങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതവാഹങ്ങളും തേജോമയവുമായ അമേയവുമായ സർവ്വവ്യാപ്തവുമായിരുന്നു. അതായിരുന്നോ ഉപമിച്ചു കൊടുത്തത്? വേറെ ആകാശത്തായിരം സൂര്യന് ഉദിച്ച പ്രഭയോട് മഹാജ്യോതിസ് കൊണ്ട് പ്രകാശത്തോട് തുല്യമായിരുന്നു ഭഗവാന്റെ വിശ്വരൂപം. എന്തിനാണ് ഉപമിച്ചത്? മാതാജി പറയോ? 1000 സൂര്യ തേജസ്സിനോട് ആണ് ആ രൂപത്തിൽ. മാതാജി പറയൂ. അതാണ് ഉത്തരം പറഞ്ഞത്. എന്താണ് ഉത്തരം പറഞ്ഞത്? 1000 സൂര്യചന്ദ്രന്മാർ. 1000 ഉദിച്ചു സൂര്യചന്ദ്രന്മാർ ഉദിച്ചതുപോലെ തേജസ് ഉള്ളത്. 1000 സൂര്യന്മാരുടെ തേജസ്സോട് കൂടിയാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ ഉപമിച്ചു കൊടുത്തത്. 1000 സൂര്യൻ ഉദിക്കുന്ന പോലത്തെ 1000 സൂര്യന്മാർ ഉദിച്ച് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശം. 1000 സൂര്യന്മാർ പ്രകാശം ഉണ്ടല്ലോ, കൃത്യമായിട്ടാണ് ഉദിച്ചത്. അതാണ് അതിന്റെ ആൻസർ. സൂര്യചന്ദ്രന്മാരില്ല, സൂര്യന്മാർ. 1000 സൂര്യന്മാർ ഉണ്ടാകും ഒരുമിച്ച്. മനസ്സിലായി? അതാണ് ഇതിന്റെ ആൻസർ കേട്ടോ. പിന്നെ ശ്ലോകം 26-27 എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ശ്ലോകം 26-27 എല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മ, ദ്രോണർ, കർണൻ, നമ്മുടെ യോദ്ധാക്കൾ പ്രമുഖന്മാരും ഞങ്ങളെ വായ്ക്കളിലേക്ക് കടന്നു പോവുകയാണ്. അത് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. 26-27 ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ, ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും പിന്നെ അവരെ സഹായിക്കുന്നത് എല്ലാവരും രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ ഒക്കെ ഭഗവാന്റെ പ്രമുഖർക്കിടയിൽപ്പെട്ട് ശിരസുകൾ ചതഞ്ഞരയുന്നത്. ശിരസുകൾ ചതഞ്ഞരയായിട്ട് കണ്ടു. അത് നമ്മൾ ആ ശ്ലോകത്തിന്റെ PDF അയക്കുന്നുണ്ടല്ലോ, അതിൽ നോക്കി കഴിഞ്ഞാൽ എഴുതാൻ കിട്ടും കേട്ടോ. ബുക്ക് ഇല്ലാത്തവർക്കാണെങ്കിൽ ബുക്ക് എല്ലാവരും മേടിച്ചോളൂ. അടുത്ത ലെവലിൽ വരുമ്പോ ബുക്ക് ആവശ്യമാണ് നമുക്ക്, ഇല്ലാത്തവര്. അപ്പൊ അത് മനസ്സിലായല്ലോ. അടുത്തത് ശ്ലോകം 32 ഭഗവാൻ അർജുനനോട് എന്താണ് പറഞ്ഞത്? 32ാമത്തെ ശ്ലോകത്തിൽ സംസാരിക്കുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഭഗവാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷികളിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അതെ, അർജുനൻ ചോദിക്കുകയാണല്ലേ. അർജുനനെ പേടിയാപ്പോ ചോദിച്ചു, അങ്ങ് ആരാണെന്ന് ചോദിച്ചപ്പോ പറയാണ്, ഞാൻ ആരാണ്? കാലമാണ് ഞാൻ. എല്ലാവരും സംഹരിക്കാൻ വന്നിട്ടുള്ള കാലമാകുന്നു ഞാൻ. ഇപ്പൊ ഈ ജനങ്ങളെല്ലാം നശിപ്പിക്കാനായിട്ടാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിട്ടുള്ളത്. നിങ്ങൾ പാണ്ഡവന്മാരൊഴികെയുള്ള ബാക്കി എല്ലാവരും കൊല്ലപ്പെടുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശ്ലോകം 33 എന്താ പറഞ്ഞത്? അതുകൊണ്ട് എന്നോട് പറയാണ്, നേടാൻ തയ്യാറാകും. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം പിടിക്കും. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. കേവലം ഒരു ആയുധമാകുന്നതേ ഉള്ളൂ. സവ്യസാച്ചിന് സത്യം പറഞ്ഞു കൊടുക്കാണ്, ഞാനെല്ലാം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു ഇവിടെ. ഭഗവാൻ ഇപ്പൊ എന്താ അർജുനെ കൊണ്ട് വെറുതെ എന്താണ് ഒരു ആക്ടിങ് അവിടെ നടത്തുന്നുള്ളൂ. ഇതെല്ലാം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. എല്ലാവരും ഭഗവാൻ വധിച്ചു കഴിഞ്ഞു. പക്ഷെ അർജുനനോട് നീ എന്ത് നേടാനായിട്ട് പറഞ്ഞു, ഒരു ഉപകരണമാക്കാണ് ചെയ്യണത് അർജുനനെ ഭഗവാൻ. എല്ലാതും നടന്നു കഴിഞ്ഞെന്ന് മനസ്സിലാവാണ് അവിടെ. ഇപ്പൊ സവ്യസാചി എന്ന് പറയുന്നത്. ശ്ലോകം 52 സുദുർദശം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
സുദൂർദശം എന്ന് പറയുന്നത് ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം? അത്യന്തം പ്രയാസമാണെന്നും ഭഗവാന്റെ ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങൾ കാണാനായിട്ട് സാധിച്ചാലും ഭഗവാന്റെ ഏത് രൂപത്തെയാണ് നമ്മൾ പറഞ്ഞത്? ശ്യാമസുന്ദര രൂപത്തെ ദർശിക്കാൻ സാധിക്കില്ല എന്നാ പറയണത്. ദേവന്മാര് പോലും കാത്തിരിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപത്തെ ദർശിക്കാനായിട്ട്. അനേകം തപസ്സോ വേദപഠനം എന്തൊക്കെ നടത്തിയാലും ഭക്തി സാധനമൊക്കെ ചെയ്താൽ പോലും നമുക്ക് ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപം ദർശിക്കാനായിട്ട് പ്രയാസമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ആ രൂപത്തിന് സുദൂർദശം എന്ന് പറയാനായിട്ട് കാരണം. ശ്ലോകം 54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മറ്റും നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ മാത്രമേ നിഗൂഢതകൾ അതെ, അപ്പൊ ഏകാഗ്രമായിട്ടുള്ള ഫുള്ള് നിങ്ങൾ എഴുതി വെക്കണ്ട, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയാൽ മതി. അപ്പൊ കുറെ നാൾ കഴിഞ്ഞ് ഈ ബുക്ക് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ് അങ്ങനെ എഴുതി വെച്ചാൽ മതി ആൻസർ കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭക്തിയാണ് മെയിൻ ആയിട്ടുള്ള മാനദണ്ഡം. ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. ഭക്തി എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനം. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനാണ്. സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അപ്പോ സാധിക്കുള്ളൂ. 55 എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കുന്ന പറയുന്നത്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാർമ്മിക കർമ്മങ്ങളുടെയും മാലിന്യം കൂടാതെ ഭഗവാനെ കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ നിശ്ചയമായും ഭഗവാനെ അതായത് ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളോ ഊഹാപോഹങ്ങളോ കൂടാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക. പിന്നെ അത് എല്ലാ സർവഭൂതങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും സർവചരാചരങ്ങളെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നാണ് പറയുന്നത് ഭഗവാന്റെ. അപ്പൊ വിശ്വരൂപം നമ്മൾ കണ്ടു. വിശ്വരൂപം നല്ലൊരു അധ്യായമല്ലായിരുന്നു, കുറച്ചും കൂടി വേണമായിരുന്നു അല്ലെ അതിലെ എക്സ്പ്ലനേഷൻ ഒക്കെ. നമുക്ക്